താണിയനും വലിയ പണ്ഡിതനും തമ്മിലുള്ള ആവേശോജ്വലമായ മത്സരം. ഇവിടെ കഴിഞ്ഞ വർഷത്തെ വലിയ പണ്ഡിതനാണോ അല്ലെങ്കിൽ ഈ വർഷം ഈ സീസണിൽ 10 പ്രാവശ്യം ജയിച്ച് 11ാമത്തെ മത്സരത്തിന് വന്നിട്ടുള്ള താണിയനാണോ വലിയ പണ്ഡിതനാണോ? അയ്യടാ പോയടാ എന്നുള്ള സ്റ്റാർട്ടിംഗ് വിസിലൊക്കെ കൊടുത്ത് എ ട്രാക്കിലൂടെ താണിയനും ബി ട്രാക്കിലൂടെ വലിയ പണ്ഡിതൻ ഈ സീസണിൽ തുരുത്തൂര്, പാവറട്ടെ, മുറ്റിച്ചൂരൊക്കെ ജയിച്ച് നല്ല ഒരു ആവേശത്തിലാണ്. സെന്റ് സെബാസ്റ്റ്യൻ ബോട്ട് ക്ലബിന്റെ ബിനു മാനുവൽ ക്യാപ്റ്റനായുള്ള പഴങ്ങാടൻ ഏജൻസീസിന്റെ വലിയ പണ്ഡിതൻ കഴിഞ്ഞ വർഷത്തെ വിജയിയാണ്. വലിയ പണ്ഡിതൻ ബി ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ എ ട്രാക്കിലൂടെ താണിയൻ ചമ്പക്കുളത്തും ആലപ്പുഴയിലും ചമ്പക്കരയിലും പനങ്ങാടും കണ്ടശാങ്കടവിലും തൃപ്രയാറും ഗോതിരത്തിലും മുസരീസിലും കോട്ടപ്പുറത്തും കലാദർശന്റെയൊക്കെ ട്രോഫികൾ കരസ്ഥമാക്കിയിട്ടുള്ള താണിയൻ. സുബ്ബയ്യനാണ് അതിന്റെ അമരക്കാരൻ, സുരേഷാണ് അതിന്റെ ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് പൊരുതിക്കൊണ്ട് അയ്യടാ പോയടാ എന്നുള്ള ആ മഹാഭാരത യുദ്ധം ഞാനൊഴിഞ്ഞുണ്ടോ? രാമനി ത്രിഭുവനത്തിങ്കൽ മാനവനായ ഭവാൻ ക്ഷത്രിയൻ എന്നാകിലോ. നീ ഇങ്ങോട്ട് വാ എന്റെ വലിയ പണ്ഡിത, എന്റെ താണിയനെ, നിങ്ങളിങ്ങോട്ട് വാ, നിങ്ങളൊന്ന് വാരിപ്പുണരാൻ ഞങ്ങളിവിടെ കാത്തിരിക്കുകയാണ്. താണിയൻ ഒരു അല്പം മുന്നിലല്ലേ? ഇല്ല, താണിയനല്ല, അത് വലിയ പണ്ഡിതനാണ് മുന്നിൽ. ബി ട്രാക്കിലൂടെ വരുന്ന വലിയ പണ്ഡിതൻ അല്ല, താണിയനാണോ വലിയ പണ്ഡിതനാണോ? നമ്മളൊന്ന് ആരവം മുഴക്ക് അയ്യടാ പോയടാ. ആ തമ്പിയും ജോപ്പനും തിലകനൊക്കെ എഴുന്നേച്ചെന്ന് കൂത്തുന്നു. ഈ സമയം രതീഷ്, തിമ്മയ്യൻ ഇവരൊക്കെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. വലിയ പണ്ഡിതനാണോ താണിയനാണോ? അയ്യടാ പോയടാ. ഒപ്പത്തിനൊപ്പം ഈ ഇഞ്ചോടിഞ്ച് വരുതിക്കൊണ്ട് ഓടണ ഓട്ടം കണ്ടില്ലേ? താണിയനാണോ വലിയ പണ്ഡിതനാണോ? ഇവിടെ വലിയ പണ്ഡിതനാണോ താണിയനാണോ? വരണം. ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് വരുതിക്കൊണ്ട് ഒരു പങ്കായ പാടിന്, അരപ്പങ്കായ പാടിന്, കാൽപങ്കായ പാടിന് ഇഞ്ചുകൾക്ക് താണിയനും വലിയ പണ്ഡിതനും ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് പൊരുതിക്കൊണ്ട് വരണ വരവ് എന്താണിത്? ഒരു മഹാഭാരത യുദ്ധം. ഇതിന്റെ ഫലമൊക്കെ പ്രവചിക്കണേ കുറെ ബുദ്ധിമുട്ടുണ്ട്. നിങ്ങളെ ഒരാളെ നിരാശപ്പെടുത്താൻ താണിയനും വലിയ പണ്ഡിതനും തമ്മിൽ നടന്ന ആവേശകരമായ പറവൂർ വള്ളംകളിയുടെ ഫൈനൽ മത്സരത്തിൽ താണിയൻ വിജയിച്ചതായി പ്രഖ്യാപിച്ചിരിക്കുന്നു.